ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അജിത് കുമാറിനെ പറ്റി, പൂരം കലക്കി, ഒരു പൂരം കലക്കി. ഞാൻ അന്ന് പറഞ്ഞു പിറ്റേ ദിവസം പൂരം കലങ്ങിയതിന് പിറ്റേ ഞാൻ പറഞ്ഞു ഒരു കമ്മീഷൻ വിചാരിച്ചാൽ പൂരം കലക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലേ അന്തർധാരയുടെ ഭാഗമാണ്. ഇപ്പൊ സുനിൽകുമാർ പറയുന്നുണ്ട് എവിടെ റിപ്പോർട്ട് എവിടെയെന്ന്. അന്ന് വെച്ച കമ്മിറ്റിയാ കമ്മീഷൻ ഏത്, ഏപ്രിൽ മാസത്തിൽ. ഇപ്പൊ മാസം അഞ്ച് കഴിഞ്ഞു, റിപ്പോർട്ട് എന്താ പുറത്തു വരാത്ത, പുറത്തു വരില്ല. ഏതായാലും ഞാൻ ഇന്നോ നാളെയായിട്ട് മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കുക, ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടാൻ പോവുക. ഞാൻ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. അല്ലെങ്കിൽ ആ പൂരം നടക്കുന്ന വരെ മത്സരം യു ഡി എഫ് എൽ ഡി എഫ് പോയിട്ടേ. തൃശൂർ പൂരത്തിന്റെ അന്ന് കാലത്ത് ഞാനും സുനിൽകുമാറും കാലത്ത് വരെ വൈകുന്നേരം വരെ പൂരപറമ്പിലെടുത്തു. അവിടെ ഒന്നും കാണാത്ത സ്ഥാനാർത്ഥി പെട്ടെന്ന് വെടിക്കെട്ട് മുടങ്ങി എന്ന് പറഞ്ഞു പറഞ്ഞ ഫീൽഡിൽ വരും. അതുവരെ അവരെ പുറം വേദനയാണെന്നാ പറഞ്ഞു. അപ്പൊ എങ്ങനെയാ പുറം വേദന പോയോ? സേവാഗാന്ധിയുടെ ആംബുലൻസിലാണ് വന്നു സ്പോട്ടിൽ. ഇതൊക്കെ ഒരു തെരഞ്ഞെടുത്ത രംഗങ്ങളല്ലേ? അതാരാ പറഞ്ഞ? അൻവറാ പറയുന്നത്. അൻവറിന്റെ പിണറായിന്റെ വിശ്വസ്തനാണ്. ഒരു കാലത്ത് എന്റെയും വിശ്വസ്തനായിരുന്നു, പിന്നെ മാറി, പിന്നെയാണ് പിണറായിന്റെ കൂട്ടത്തിൽ പോയത്. അപ്പൊ അവിടെ ചെന്ന് പിണറായിക്ക് വേണ്ടി എല്ലാ വൃത്തിയോടും രാഹുൽ ഗാന്ധിയെ കുറിച്ച് മോശം പറഞ്ഞൊരു വ്യക്തി ഇന്ന് പിണറായിയുടെ പോലീസിനെതിരായി പറയണമെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള ജയതോ വികാരം? അതെങ്കിൽ ഞങ്ങൾക്കൊന്നും അറിയണ്ട നാട്ടുകാർ. അപ്പൊ ഇവിടത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭരണകക്ഷി എം എൽ എ ഉത്തരവാദിത്വത്തോടെ ആരോപണം ഉന്നയിച്ചിട്ട് പോലും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല എന്ന് പറയുമ്പോൾ പി ശശിയും അജിത് കുമാറും മുഖ്യമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളാണ് എന്നുള്ളതിന് വേറെ ഉദാഹരണമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പറയുന്നുള്ളൂ, ഇനി ആരാണ് നിങ്ങളുടെ എം എൽ എ? കൊല്ലത്താണോ എന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് ആ പെണ്ണുപിടിയനാണോ നിങ്ങളുടെ എം എൽ എ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് സഹി കെട്ടിട്ടാണ് പാർട്ടി പറഞ്ഞത് രാജിവെക്കുന്നത് വരെ സമരം. ഞാൻ അദ്ദേഹത്തോട് പറയുന്നത് ഇനി എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങിയിരുന്നിട്ട് കാര്യം? ഇനി നിങ്ങൾക്കൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. ചെല്ലുന്ന സ്ഥലത്തൊക്കെ പീഡന വീര എന്നുള്ള പേരിലാണ് ആൾക്കാർ മുദ്രാവാക്യം വിളിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെ. അതുകൊണ്ട് ഈ നാണം കെട്ട പണിക്ക് നിൽക്കാതെ രാജിവെച്ച് പോയിക്കൂടെ. പക്ഷേ മിനിഞ്ഞാന്ന് മുതലൊരു സംഭവമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് എനിക്കറിയില്ല. യഥാർത്ഥ പ്രതിപക്ഷമാവാൻ വേണ്ടിയിട്ട് സമരം നടത്തുന്ന ബി ജെ പിക്കാര് ഇന്നലെ മുതല് സമരമായിട്ട് വരുന്ന അജിത് കുമാറിനെതിരെ സമരമായിട്ട് വരുന്നില്ല. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടോ അവരെ കൊടി പിടിച്ചിട്ട് ഇപ്പൊ വരുന്ന? എന്താ കാരണം? അവർക്ക് ഒരു എം പിനെ കിട്ടി ഈ അജിത് കുമാർ കാരണം. പക്ഷേ സുരേന്ദ്രന് ആഗ്രഹമുണ്ട് കേട്ടോ നടത്തണം. സുരേന്ദ്രൻ സുരേഷ് ഗോപി ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷെ പാർട്ടി സമ്മതിക്കുന്നില്ല, അഖിലേന്ത്യാ നേതാക്കന്മാർ സമ്മതിക്കുന്നില്ല. നിങ്ങള് മറ്റേ പ്രകാശ് ജാവേദ്കറുമായിട്ട് ഞാൻ ചോദിക്കട്ടെ, പിണറായി അറിയാണ്ട് ജയരാൻ ചർച്ച നടത്തു, പക്ഷെ സക്സസ് ആയില്ല. അപ്പോഴാണ് അജിത് കുമാറിനെ കൊണ്ട് പൂരം കലക്കിയത്. മറ്റേ നേരത്തെ ഒരു ധാരണയ്ക്ക് വേണ്ടി ശ്രമിച്ചാണ് ജയരാജൻ മുഖേന, അത് നടന്നില്ല. അതുകൊണ്ട് തൽക്കാലം അദ്ദേഹത്തിനെ മാറ്റി നിർത്തി. അപ്പോഴൊരു കാര്യമുണ്ട്, കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് മാറ്റിയിട്ടില്ല, സംസ്ഥാന സെക്രട്ടറിയിൽ നിന്ന് മാറ്റിയിട്ടില്ല. മാറ്റാത്തതിന്റെ കാരണം മാറ്റിയാൽ സത്യം പുറത്തു വരും. അപ്പൊ അതുകൊണ്ട് മുകേഷ് എന്തൊക്കെ കളി കളിച്ചാലും എന്തൊക്കെ അഭിനയം പഠിച്ചാലും ശരി, ഇതൊന്നും ഇവിടെ ചെലവാവില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം നിങ്ങളെ അനുകൂലിക്കാൻ ആകെ കേന്ദ്രമന്ത്രി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ആ കേന്ദ്രമന്ത്രിയുടെ കാര്യം ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ അദ്ദേഹം പറയുന്ന ഒന്നും മറുപടി പറയേണ്ടെന്ന് വെച്ചാലാണ്. പക്ഷെ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം പറയുകയാണ്, ആദ്യം സുരേഷ് ഗോപിനെ ന്യായീകരിച്ച് പറഞ്ഞു, പിന്നെ പത്രക്കാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ അമ്മയെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ അമ്മയെന്ന് ഇറങ്ങി വരുമ്പോ ചോദിക്കണം. നിങ്ങൾ ഞാൻ എന്റെ വീട്ടിൽ നിന്നാണ് ഇറങ്ങി വരുന്നതെങ്കിൽ വീട്ടുകാര്യം ചോദിക്കണം. ചായക്കടയിൽ നിന്നാണ് നിങ്ങൾ ഞാൻ ഇറങ്ങി വരുന്നതെങ്കിൽ നിങ്ങൾ ചായക്കടയിൽ നിന്നാണ് നിങ്ങൾ ഞാൻ ഇറങ്ങി വരുന്നത് കാണുന്നതെങ്കിൽ ചായക്കടയിലെ കാര്യം ചോദിക്കണം. അപ്പൊ ഞാൻ ആ വിദ്വാനോടൊന്ന് ചോദിക്കട്ടെ, അപ്പൊ ബലാത്സംഗത്തിനെ കുറിച്ച് എങ്ങനെയാ ചോദിക്കുക നിങ്ങൾ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴാണ്? അല്ല അങ്ങനെയാണല്ലോ, ഞാൻ അറിയാണ്ട് ചോദിക്കുക. കാരണം അമ്മേന്ന് ഇറങ്ങി വരുമ്പോ അമ്മയുടെ കാര്യം ചോദിക്കണം, കടയിൽനിന്ന് ഇറങ്ങി വരുമ്പോ കടയുടെ കാര്യം ചോദിക്കണം, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ വീട്ടുകാരും ചോദിക്കണം. അപ്പൊ ബലാത്സംഗം ചോദിക്കേണ്ടപ്പോഴാ കഴിഞ്ഞു വരുമ്പോഴാ? ഇങ്ങനെയുണ്ടോ വിധുവന്മാര്?